ഇവിടെ നമ്മൾ പ്ലംപോസ് ഓപ്പൺ ചെയ്യാം. യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യാം. ലോഗിൻ കൊടുക്കുക. അതിനുശേഷം ഈ മൂന്ന് ബാറുമേ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കമ്പനി സെറ്റിങ്സ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ കമ്പനിയുടെ നെയിം, കമ്പനിയുടെ അഡ്രസ്സ്, കമ്പനിയുടെ വാറ്റ് നമ്പർ എന്നീ കാര്യങ്ങൾ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സേവ് ചെയ്യുക, എക്സിറ്റ് അടിക്കുക. പിന്നെ ഇനി സെയിൽസ് ഇൻവോയ്സ് അല്ലെങ്കിൽ ലെഡ്ജർ ഒക്കെ ക്രിയേറ്റ് ചെയ്ത ലെഡ്ജർ, സെയിൽസ് ഇൻവോയ്സുകൾ എങ്ങനെയാണ് കാണാമെന്നുള്ളത് നോക്കാം. അതിനു വേണ്ടിയിട്ട് സെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഈ മുകളിലത്തെ ലെൻസ് ബട്ടൺ, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എത്ര ഇൻവോയ്സ് ആണോ നമ്മളിവിടെ അടിച്ചത് ആ ഇൻവോയ്സിലൂടെ കാണാൻ ഡേറ്റ് സെലക്ട് ചെയ്യുക. ഈ ദിവസങ്ങളിലൊന്നും ഇൻവോയ്സ് അടിക്കാത്തതുകൊണ്ടാണ്. നമുക്ക് പുതിയൊരു ഇൻവോയ്സ് അടിച്ചിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, അതിനുവേണ്ടി പുതിയൊരു ഇൻവോയ്സ് നമ്മൾ അടിക്കാൻ പോവാണ്. ഓക്കെ കൊടുക്കുക. ശേഷം സേവ് ചെയ്യുക. ഇൻവോയ്സ് സേവായി. അതിനുശേഷം ഇൻവോയ്സ് കാണണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇൻവോയ്സ് കാണിക്കും. ഓക്കെ, വൗച്ചർ നമ്പർ, ഡേറ്റ്. ഈ ഇൻവോയ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്മേൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ആ ഇൻവോയ്സ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. പിന്നെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക, പ്രൈസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ പ്രൈസ് ചേഞ്ച് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ലെഡ്ജർ. ഉദാഹരണത്തിന് നമ്മൾ കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്ത് മാസ്റ്റേഴ്സ്, ആഡ് ഓർ എഡിറ്റ്, സപ്ലയർ ഓർ കസ്റ്റമർ, ഇതിൽ നമുക്ക് എത്ര കസ്റ്റമർ നമ്മൾ ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത് എങ്ങനെയാണ് നോക്കാമെന്ന് നോക്കാം. അതിന് ഈ ലെൻസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഉണ്ടാവും, നമ്മളിപ്പോൾ മൂന്ന് കസ്റ്റമറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കസ്റ്റമറെ എഡിറ്റ് ചെയ്യണം അല്ലെങ്കിൽ പേര് മാറ്റണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ അടിക്കുക. അതിനുശേഷം നമ്മൾ കസ്റ്റമറുടെ പേരോ ഡീറ്റെയിൽസോ ഏതാണ് മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി കൊടുത്തതിന് ശേഷം അപ്ഡേറ്റ്